തെക്ക് കിഴക്കൻ അറബിക്കടലിലും ശ്രീലങ്കയുടെ പരിസരങ്ങളിലുമായി രൂപം കൊണ്ടിട്ടുള്ള ഇരട്ട ചക്രവാത ചുഴികളുടെ സ്വാധീന ഫലമായി തെക്കൻ ഉപദ്വീപിൽ വരും ദിവസങ്ങളിൽ പരക്കെ വ്യാപകമായി ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരളത്തിലും മാഹിയിലും ഇടിക്കും മിന്നലിനുമൊപ്പം ഒറ്റപ്പെട്ട ശക്തമായ മഴ ജനുവരി 11 തിങ്കളാഴ്ച വരെ പ്രതീക്ഷിക്കാം. അതേസമയം ലക്ഷദ്വീപിൽ ജനുവരി 12 ചൊവ്വാഴ്ച വരെ ഈ സ്ഥിതി തുടർന്നേക്കും. അതോടൊപ്പം തമിഴ്നാട്, പുതുച്ചേരി, മാഹി എന്നിവിടങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ സെന്റർ ഫോർ ഓഷ്യനിക് ഇൻഫർമേഷൻ സർവീസസ് പുറപ്പെടുവിച്ച ജാഗ്രതാ നിർദ്ദേശമനുസരിച്ച് ജനുവരി 11 തിങ്കളാഴ്ച രാത്രി 11:30 വരെ കേരള തീരത്ത് കൊല്ലം, ആലപ്പുഴ, കൊച്ചി, പൊന്നാനി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മറ്റന്നാൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.